ലൈവ് വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വിജയകൃഷ്ണ ജ്വല്ലറി പുനലൂർ, പവിത്രം ജ്വല്ലറി പുനലൂർ, പാലത്ര ഫാഷൻ ജ്വല്ലറി പുനലൂർ, തോട്ടുകടവിൽ പുനലൂർ, ജോസ് ടെക്സ്റ്റൈൽസ് പുനലൂർ. ദേവാ സ്റ്റാർ ഹോംസ് കെട്ടിട നിർമ്മാണം സ്വപ്ന സമാനമാക്കുവാൻ ദേവാ സ്റ്റാർ ഹോംസിൽ വശ്യചാരുതയാർന്ന വർണ്ണ വിസ്മയം ഒരുക്കിയിരിക്കുന്നു. മോഡുലാർ കിച്ചൺ, പ്ലംബിംഗ്, ടൈൽസ്, സാനിറ്ററി, പെയിന്റ്, ഫർണിച്ചർ, ഗ്രാനൈറ്റ്, സിമെന്റ്, സിപി ഫാൻസി ഐറ്റംസ്, ദേവാസ്റ്റാർ ഹോംസ്, പുനലൂർ. ഇനി എന്നും ഗൃഹോപകരണങ്ങൾ പലിശരഹിത വായ്പയിലൂടെ സ്വന്തമാക്കാൻ അവസരം. വൈറ്റ് മാർട്ട്, സൗത്ത് ഇന്ത്യാസ് ലാർജസ്റ്റ് ഹോം അപ്ലയൻസസ് റീറ്റെയിൽ നെറ്റ്വർക്ക്. കുരുമ്പലൽ ഇലക്ട്രോണിക്സ്, എല്ലാ പ്രമുഖ കമ്പനികളുടെയും എയർ കണ്ടീഷണറുകൾ, ടെലിവിഷനുകൾ, റെഫ്രിജറേറ്ററുകൾ, പെയറുകൾ ഇവിടെ നിന്നും മിതമായ വിലയിൽ ലഭ്യമാണ്. കുരുമ്പലൽ ഇലക്ട്രോണിക്സ്, SBT സമീപം, മെയിൻ റോഡ്, പുനലൂർ. ചായം ചിന്നും ശലഭം SBT ബിൽഡിംഗ്, വെളക്കുടി, കുന്നിക്കോട്. നമസ്കാരം, ലൈവ് വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ പ്രതീഷ് കുമാർ, പ്രധാന വാർത്തകൾ. നോട്ട് പ്രതിസന്ധി രൂക്ഷമാകുന്നു, ട്രഷറികളിൽ പണമെത്തിയില്ല, ഇക്കോ ടൂറിസത്തിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചു. പുനലൂർ വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം വെള്ളിയാഴ്ച മുതൽ. 75 സ്കൂളുകളിൽ നിന്നായി 4000 പ്രതിഭകൾ മാറ്റുരയ്ക്കും. അഗസ്ത്യക്കോട് ഭാഗത്തു നിന്നും 3 നീളമുള്ള അണലിയെ പിടികൂടി. പാമ്പ് പിടുത്ത വിദഗ്ധൻ ഹേമന്താണ് അണലിയെ പിടികൂടിയത്. വാർത്തകൾ വിശദമായി. ട്രഷറിയിൽ പണമെത്തിയില്ല, പത്തനാപുരം സബ് ട്രഷറിയിൽ പെൻഷൻ വിതരണം താറുമാറായി. നോട്ടു നിരോധനത്തിനു ശേഷമുള്ള ആദ്യ പെൻഷൻ വിതരണം ട്രഷറികളിൽ പണമെത്താത്തത് മൂലം താറുമാറായി. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ പെൻഷൻ വാങ്ങാനായി ട്രഷറിക്ക് മുന്നിൽ കാത്തുനിന്നവർ ഒടുവിൽ ടോക്കൺ വാങ്ങി വൈകിട്ട് 6 കാത്തുനിന്ന ശേഷം നിരാശരായി മടങ്ങുകയായിരുന്നു. 500 പേർക്കാണ് ട്രഷറി അധികൃതർ ടോക്കൺ നൽകിയത്. വൈകിട്ട് 6 മുമ്പ് പണം എത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു അധികൃതർ. എന്നാൽ 5:45 പണം എത്താത്തതിനെ തുടർന്ന് പലരും നിരാശരായി മടങ്ങുകയായിരുന്നു. രാവിലെ എത്തിയ 20 പെൻഷൻ ലഭിച്ചിരുന്നു. സാധാരണ പെൻഷൻ വിതരണം ചെയ്യുന്ന ആദ്യ ദിവസം 1 crore വരെയാണ് പത്തനാപുരം SBI ശാഖയിൽ നിന്നും ട്രഷറി അധികൃതർ എടുക്കുന്നത്. എന്നാൽ ഇന്ന് 90 ആവശ്യപ്പെട്ടപ്പോൾ 3 lakh മാത്രമാണ് ലഭിച്ചത്. ഇതിൽ 2,80,000 വിതരണം ചെയ്യുകയും ചെയ്തു. നമ്മള് രാവിലെ 10 ഇമ്പ്രസ്റ്റ് SBI കൊടുത്തു, 80,000 ക്യാഷ് ഇല്ല എന്നുള്ള ബോർഡ് നോക്കി. മടങ്ങി പൈസ ഇല്ല. ഇനി എപ്പോഴെങ്കിലും പൈസ വരുമ്പം ബാങ്കുകാർ അറിയിക്കാമെന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. പെൻഷൻകാർക്ക് നമ്മൾ ടോക്കൺ കൊടുത്തിട്ടുണ്ട്, അവർ അക്ഷമരായിട്ട് കാത്തു നിൽക്കുകയാണ്. വെള്ളിയാഴ്ച ഉച്ചയോടെ പണം എത്തുമെന്ന് ട്രഷറി അധികൃതർ അറിയിച്ചു. പുതിയ സാമ്പത്തിക നയം മൂലം തങ്ങളുടെ പെൻഷൻ മുടങ്ങിയതിന്റെ നിരാശയിലായിരുന്നു മിക്കവരും. രാവിലെ 6 മുതൽ തന്നെ പെൻഷൻകാരുടെ നീണ്ട നിരയായിരുന്നു പത്തനാപുരം സബ് ട്രഷറിക്ക് മുന്നിൽ. ഒടുവിൽ വെള്ളിയാഴ്ച പെൻഷൻ കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് പലരും മടങ്ങിയത്. ന്യൂസ് ബ്യൂറോ, പത്തനാപുരം. നോട്ട് നിരോധനം തെമ്മല ഇക്കോ ടൂറിസത്തെയും ബാധിച്ചു. ബദൽ സംവിധാനം ഉപയോഗിച്ച് പ്രതിസന്ധി തരണം ചെയ്യുവാൻ അധികൃതർ ആലോചിക്കുന്നു. നോട്ട് നിരോധനം മൂലമുള്ള പ്രതിസന്ധി തെന്മല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചു. ഇക്കോ ടൂറിസം സന്ദർശിക്കാനായി മുൻകൂട്ടി നിശ്ചയിച്ച് ബുക്കിംഗ് നടത്തിയ പലരും ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുന്നതായാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ബദൽ സംവിധാനം ഉപയോഗിച്ച് പ്രതിസന്ധി പരിഹരിക്കാനാണ് അധികൃതരുടെ തീരുമാനം. ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ സ്വീകരിക്കാൻ തീരുമാനമായി. മുൻപ് ശനി ഞായർ ഉൾപ്പെടെയുള്ള അവധി ദിവസങ്ങളിൽ വൻ തിരക്കായിരുന്നു ഇക്കോ ടൂറിസത്തിൽ അനുഭവപ്പെട്ടിരുന്നത്. എന്നാൽ നോട്ട് നിരോധനത്തിന്റെ പ്രതിസന്ധി വന്നതോടെ ഇക്കോ ടൂറിസത്തിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് നന്നായി കുറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ബദൽ സംവിധാനം ഉപയോഗിച്ച് പ്രതിസന്ധി പരിഹരിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. ലൈവ് വാർത്ത, തെന്മല. നോട്ട് പ്രതിസന്ധി രൂക്ഷമാകുന്നതിനിടയിൽ 1 നോട്ടിന് 100 വയസ്സ് തികഞ്ഞു. 1917 നവംബർ 30 ആദ്യമായി 1 നോട്ട് ഇന്ത്യയിൽ അച്ചടിച്ചത്.
ഇന്ത്യയിൽ ഉയർന്ന മൂല്യങ്ങളുള്ള 500,000 രൂപ നോട്ടുകൾ പിൻവലിച്ചതിന്റെ അലയൊലികൾ അടങ്ങുന്നതിനിടെയാണ് 1 രൂപ നോട്ടിന് 100 വയസ്സ് തികഞ്ഞത്. ബ്രിട്ടീഷ് ഭരണത്തിലായിരുന്ന ഇന്ത്യയിൽ 1917 നവംബർ 30 ആദ്യമായി 1 രൂപ നോട്ട് അച്ചടിച്ചിറക്കിയത്. 1st മഹായുദ്ധത്തിനിടെയായിരുന്നു ഇത്. ജോർജ് 5 രാജാവിന്റെ ചിത്രം ആലേഖനം ചെയ്തതായിരുന്നു ആദ്യത്തെ 1 രൂപ നോട്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നതിന് ശേഷം 1940 ആദ്യമായി ഇതിന്റെ രൂപം മാറിയത്. ജോർജ് 5 ചിത്രത്തിന് പകരം ജോർജ് 6 ചിത്രം വെച്ചായിരുന്നു രണ്ടാമത് 1 രൂപ നോട്ട് പുറത്തിറങ്ങിയത്. 1949 സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി 1 രൂപ നോട്ട് പുറത്തിറങ്ങിയപ്പോൾ രാജാവിന്റെ പടത്തിന് പകരം അവിടെ അശോകസ്തംഭം സ്ഥാനം പിടിച്ചു. 1991 1 രൂപ നോട്ടിന്റെ അച്ചടി ഗവൺമെന്റ് താൽക്കാലികമായി നിർത്തിയിരുന്നു. പിന്നീട് കഴിഞ്ഞ വർഷമാണ് വീണ്ടും 1 രൂപ നോട്ടിന്റെ അച്ചടി തുടങ്ങിയത്. റിസർവ് ബാങ്ക് ഗവർണർ ഒപ്പിടാത്ത രൂപ എന്നുള്ള വിശേഷണവും 1 രൂപ നോട്ടിനുണ്ട്. മറ്റെല്ലാ നോട്ടുകളും റിസർവ് ബാങ്ക് ഇറക്കുമ്പോൾ ധനകാര്യ വകുപ്പിനാണ് 1 രൂപ നോട്ട് ഇറക്കുന്നതിന്റെ ചുമതല. ന്യൂസ് ഡെസ്ക്, ലൈവ് വാർത്ത. December 1 ലോക എയ്ഡ്സ് ദിനം. സമൂഹത്തിന്റെ അജ്ഞത മൂലം അവഗണിക്കപ്പെടുന്ന ഒരു ജനസമൂഹം നമ്മുടെ മുന്നിൽ ജീവിക്കുന്നു. എയ്ഡ്സ് എന്ന മാരക രോഗത്തെക്കുറിച്ചുള്ള അജ്ഞത മൂലം സമൂഹത്തിന്റെ അവഗണനയിൽപ്പെട്ട് ഒരു കൂട്ടം ജനസമൂഹങ്ങൾ നമുക്കിടയിൽ ജീവിക്കുന്നു. ഈ രോഗത്തെപ്പറ്റിയും രോഗം പകരുന്ന രീതികളെപ്പറ്റിയും വ്യക്തമായ അറിവില്ലാത്തതാണ് സമൂഹം HIV/AIDS ബാധിതരെ മുൻനിരയിൽ നിന്നും ഒഴിവാക്കാൻ കാരണം. സംസ്ഥാനത്ത് ഇപ്പോൾ എയ്ഡ്സ് വ്യാപനം കുറയുന്നതായാണ് പഠന റിപ്പോർട്ടുകൾ. 2007 ശേഷം HIV ബാധിതരുടെ എണ്ണം ക്രമാനുഗതമായി കുറഞ്ഞു അത്രേ. 2007 സംസ്ഥാനത്ത് 3972 പേർക്ക് HIV ബാധിച്ചതായി സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ 2016 ഒക്ടോബർ വരെ 1199 പേർക്ക് മാത്രമാണ് എയ്ഡ്സ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആന്റി റെട്രോ വൈറൽ തെറാപ്പി എന്ന ART ചികിത്സയിലൂടെ ദീർഘകാലം HIV/AIDS ബാധിതർക്ക് സാധാരണ നിലയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എന്നാൽ ഇവയൊന്നും മനസ്സിലാക്കാതെയാണ് പൊതുസമൂഹം HIV/AIDS ബാധിതരെ പിന്നോക്ക നിലയിലേക്ക് തള്ളുന്നത്. ഈ വർഷത്തെ ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി കാര്യമായ ബോധവൽക്കരണ പരിപാടികൾ ഒന്നും തന്നെ സംഘടിപ്പിച്ചിരുന്നില്ല എന്നതും രോഗികളോടുള്ള അവഗണന വെളിവാക്കുന്നതാണ്. സംസ്ഥാനത്തെ മിക്ക സർക്കാർ താലൂക്ക് ആശുപത്രികളിലും രോഗനിർണയത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എയ്ഡ്സ് രോഗബാധിതർക്കുള്ള മരുന്നുകളും സർക്കാർ സൌജന്യമായി നൽകും. എന്നാൽ ഈ രോഗത്തെപ്പറ്റിയുള്ള കൃത്യമായ അറിവില്ലായ്മയാണ് സമൂഹം HIV/AIDS ബാധിതരെ ഒഴിവാക്കാൻ പ്രധാന കാരണം. പൊതുസമ്പർക്കത്തിൽ നിന്നും ഒരു കാരണവശാലും എയ്ഡ്സ് പകരില്ല എന്ന ബോധം ജനങ്ങൾക്ക് ഉണ്ടാകേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. ഈ സാഹചര്യത്തിലെങ്കിലും സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് HIV/AIDS ബാധിതരെ കൊണ്ടുവരാൻ നാം ഓരോരുത്തരും കടപ്പെട്ടിരിക്കുന്നു. ന്യൂസ് ഡെസ്ക്, ലൈവ് വാർത്ത. ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് December 2 തുടക്കമാകും. 7 കലോത്സവം സമാപിക്കും. പുനലൂർ സെന്റ് ബേർട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ നടക്കുന്ന കലോത്സവത്തിൽ 4000 പ്രതിഭകൾ മാറ്റിവെക്കും. പുനലൂർ നഗരസഭ കൂടാതെ 6 ഗ്രാമപഞ്ചായത്തുകൾ തെന്മല, ആര്യങ്കാവ്, പത്തനാപുരം, വിളക്കുടി ഇങ്ങനെ 6 പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന 80 സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുക. ഏതാണ്ട് 3500 പാർട്ടിസിപ്പൻസ് ഇതിലുണ്ടാകും എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. അവരുടെ എസ്കോർട്ടിംഗ് ടീച്ചേഴ്സ്, ഇത് കാണുവാനായിട്ട് വരുന്ന ആളുകൾ എല്ലാം കൂടെ ഏതാണ്ട് 15,000 ആളുകൾ പങ്കെടുക്കുന്ന വലിയ ഒരു മേളയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. 2nd രചനാ മത്സരങ്ങളാണ് നടക്കുക. 5th ഇതിന്റെ ഉദ്ഘാടന സമ്മേളനം വെച്ചിരിക്കുന്നത്. പുനലൂർ സെന്റ് ഗുരേറ്റി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. 75 സ്കൂളുകളിൽ നിന്നായി 4000 പ്രതിഭകൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. December 2 രാവിലെ 9 രചനാ മത്സരങ്ങൾ നടക്കും. 5 രാവിലെ 8 സെന്റ് ഗുരേറ്റി സ്കൂൾ ഹെഡ്മാസ്റ്റർ ജെ ജോൺ പതാക ഉയർത്തും. 8:30 സ്വീകരണ റാലി. 9 ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജഗദമ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പുനലൂർ നഗരസഭാ ചെയർമാൻ MA രാജഗോപാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. റവറന്റ് ഡോക്ടർ ക്രിസ്റ്റി ജോസഫ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീഷ്, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജു സുരേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് എസ് വേണുഗോപാൽ, KR ഷീജ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ KPRABHA, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബു അലക്സ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് നെൽസൺ സെബാസ്റ്റ്യൻ, PTA പ്രസിഡന്റ് ടൈറ്റസ് ലൂക്കോസ് തുടങ്ങിയവർ സംസാരിക്കും. കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുനലൂർ AEO എസ് ഉണ്ണികൃഷ്ണൻ, ജനറൽ കൺവീനർ ജെ ജോൺ, ടൈറ്റസ് സെബാസ്റ്റ്യൻ, എസ് സുഷ, AS രജിത്, PK അശോകൻ, SR അനിൽകുമാർ, ബിജു സി തോമസ്, ദിജു ജി നായർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ പുനലൂർ. സ്വർണം വാങ്ങാൻ പോകുന്നു എങ്കിൽ ഇടിമണ്ണിക്കൽ ജ്വല്ലറിയിൽ നിന്ന് തന്നെ വാങ്ങും. അതാ ബുദ്ധി. BIS ഹാൾമാർക്കുള്ള 916 ആഭരണങ്ങൾ ലഭിക്കുന്ന ഇടിമണ്ണിക്കൽ.
ഇടിമണ്ണിക്കൽ ജുവലറി. അതാ ബുദ്ധി, എനിക്ക് നേരിട്ട് അറിയാവുന്നതാ ഇടിമണ്ണിക്കൽ സ്വർണത്തിന്റെ മഹിമ. സ്വർണം വാങ്ങുന്നെങ്കിൽ ഇടിമണ്ണിക്കൽ സ്വർണം തന്നെ വാങ്ങൂ. അതാ ബുദ്ധി, ഇടിമണ്ണിക്കൽ ജുവലറി. അതാ ബുദ്ധി, ഇടിമണ്ണിക്കൽ ജുവലറി. പുന്നല്ലൂർ, റാന്നി, ചിറ്റാർ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, മുക്കുട്ടുതറ. അതാ ബുദ്ധി. വൈറ്റ് ബെൽ ഫാഷൻ ഡെസ്റ്റിനേഷൻ. സാരി, ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽസ്, കിഡ്സ് വെയർ, ജെന്റ്സ് വെയർ, പാർട്ടി വെയർ തുടങ്ങി ക്വാളിറ്റി ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങൾ. വൈറ്റ് ബെൽ ഫാഷൻ ഡെസ്റ്റിനേഷൻ, മെയിൻ റോഡ്, പുനലൂർ. ഒട്ടുകടവിൽ ട്രേഡേഴ്സ്, മെയിൻ റോഡ്, പുനലൂർ. സാനിറ്ററി ആൻഡ് ബാത്റൂം ഫിറ്റിംഗ്സ്, ടൈൽസ്, പാരിവെയർ, പ്ലംബിംഗ് പൈപ്പുകൾ, കിച്ചൺ കബോർഡ്, അക്സസറീസ്, ഗുണമേന്മ, വിൽപ്പനാനന്തര സേവനം എന്നിവ ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. തൊട്ടുകടവിൽ ട്രേഡേഴ്സ്. എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും വീണ്ടെടുത്തു തന്നത് നമ്മുടെ ശങ്കേഴ്സ് ഐ ഹോസ്പിറ്റൽ അല്ലേ? ഇതിന് ഏറ്റവും മികച്ച ചികിത്സ നമ്മുടെ ശങ്കേഴ്സ് ഐ ഹോസ്പിറ്റലിൽ ഉണ്ടല്ലോ. കാട്രാക്ട്, ഗ്ലൂക്കോമ ആൻഡ് ഡയബറ്റിക് ഐ കെയർ സെറ്റ്. പവിത്രമായ സ്വർണാഭരണങ്ങൾ സ്വന്തമാകുന്നത് സ്വപ്നം കാണാത്തവരാരുണ്ട്? ട്രഡീഷണൽ ആൻഡ് ട്രെൻഡി ഡിസൈൻസ്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഏവർക്കും സ്വാഗതം. പവിത്രം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, പുനലൂർ. കഴിഞ്ഞ 32 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ദേവി ഇലക്ട്രിക്കൽ ഏജൻസീസിന്റെ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ് ഡിവിഷന്റെ നവീകരിച്ച ഷോറൂം. 20,000 സ്ക്വയർ ഫീറ്റിൽ വിസ്തൃതമായ ടൈൽസ്, ഗ്രാനൈറ്റ്, സാനിറ്ററി വെയർ, പ്ലംബിംഗ് ഐറ്റംസ് എന്നിവയുടെ ഡിസ്പ്ലേ. ദേവി ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സ്, പെട്രോൾ പമ്പിന് എതിർവശം, MC റോഡ്, ഏനാദ്. സംസ്ഥാന ക്ഷീര വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തീറ്റപ്പുൽ കൃഷി വർഷാചരണവും ക്ഷീര ദിനാചരണവും സംഘടിപ്പിച്ചു. ധനകാര്യ ഉപമന്ത്രി തോമസ് ഐസക് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ധവള വിപ്ലവത്തിന്റെ പിതാവായ ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മദിനം ക്ഷീരദിനമായാണ് ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായി അഞ്ചലിൽ ക്ഷീരദിനാചരണത്തിന്റെയും തീറ്റപ്പുൽ വർഷാചരണത്തിന്റെയും സംസ്ഥാനതല ഉദ്ഘാടനം സംഘടിപ്പിച്ചു. അഞ്ചൽ വൈറ്റ് പാലസിൽ നടന്ന ചടങ്ങ് ധനകാര്യവകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയിലെ എല്ലാ ഇടപാടുകളും തീർത്തും നിഷ്പക്ഷമായാണ് നടത്തുന്നതെന്നും സഹകരണ ബാങ്കുകളെ നശിപ്പിക്കുന്ന സാമ്പത്തിക നയമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്നും മന്ത്രി ആരോപിച്ചു. സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും എടുത്ത് ചുമ കൊടുക്കാൻ പറ്റൂ? ആ കണക്കുണ്ടെങ്കിൽ നാളെയാണെങ്കിലും ഈ വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് പോയിട്ടൊക്കെ നോക്കി പരിശോധിക്കാൻ പറ്റുമല്ലോ. പിന്നെ എന്തിനാ പങ്കപ്പാട് തീർന്നില്ല. ഈ സഹകരണ സംഘങ്ങളിൽ നമ്മുടെ ക്രെഡിറ്റ് സർ, വായ്പാ സഹകരണ സംഘങ്ങൾ 40,000 കോടിയാണ് നിങ്ങളുടെയൊക്കെ പണം, എന്റെയൊക്കെ പണം 40,000 കോടി ജില്ലാ ബാങ്കുകളിൽ ഇട്ടിരിക്കുകയാണ്, മറ്റു വാണിജ്യ ബാങ്കുകളിൽ ഇട്ടിരിക്കുകയാണ്. 10 പൈസ വിളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു കൈയും കാലും കൂട്ടി കെട്ടിയിട്ടിട്ട് ശ്വാസം മുട്ടിക്കുമ്പോ ന്യൂ ജനറേഷൻ ബാങ്കുകാരെ വരുന്നു. നിങ്ങളുടെ അക്കൗണ്ട് ഇങ്ങോട്ട് മാറ്റിയാൽ ഇപ്പൊ 25,000 അതിന്റെ താമസിച്ച് മുഴുവൻ പണം എടുക്കാൻ ചോദിക്കുകയാണ്. പയ്യനെ കൊണ്ടുപോകും, പണം വിളിക്കാൻ പറ്റില്ല. ഡ്രാഫ്റ്റ് മേടിച്ചാൽ ഓ ആ ബാങ്കിൽ ഞങ്ങളുടെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, നിന്റെ ബാങ്കിൽ അങ്ങോട്ട് മാറ്റിച്ചാൽ മതി. ജനങ്ങളെ പരിഭ്രാന്തരാക്കിയിട്ട് ഞങ്ങളുടെ പണത്തിൽ എന്തു പറ്റും എന്നുള്ള ആധിയിൽ ആ കാഞ്ഞിരപ്പള്ളിയിലോ ആ പാവപ്പെട്ട മനുഷ്യൻ മരിച്ചു. 4 ലക്ഷം രൂപ ആരോ പറഞ്ഞു പോയി, പണം കിട്ടൂല. ആദ്യം പിടിച്ചാക്കി ഈ സഹകരണ പ്രസ്ഥാനത്തെ, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാനുള്ള ഏറ്റവും നീജ നീക്കമാണ് ഇത്. വായ്പാ സഹകരണ സംഘങ്ങളെ പ്രശ്നമായിട്ട് എടുക്കാൻ പാടില്ല. കേരളത്തിലെ മുഴുവൻ സഹകാരികളും ഒരുമിച്ച് നിന്ന് ചേർക്കേണ്ട ആവശ്യമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു ബദൽ കേരളം, വ്യത്യസ്തമായ കേരളത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സഹകരണ പ്രസ്ഥാനത്തെ വിട്ടിട്ട് ഒരു ബദൽ ഉണ്ടാക്കാൻ കഴിയും. ജാ
ബ്ലോക്ക് പ്രസിഡന്റ് രഞ്ജു സുരേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ സി ബിനു, സുജാ ചന്ദ്രബാബു, കെ ഒ രാജൻ, കെ ജഗദമ്മ ടീച്ചർ തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ലൈവ് വാർത്ത അഞ്ചൽ. വനംവകുപ്പിന്റെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഉച്ചഭാഷണിയും കമ്പ്യൂട്ടറും നൽകി. ഉപകരണങ്ങൾ വനംവകുപ്പ് മന്ത്രി സ്കൂൾ അധികൃതർ കൈമാറി. വനംവകുപ്പിന്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ഇക്കോ ഡെവലപ്മെന്റ് പദ്ധതി മുഖേനയാണ് ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഉച്ചഭാഷണിയും കമ്പ്യൂട്ടറും നൽകിയത്. ഒപ്പം MLA ഫണ്ടിൽ നിന്നും ഒരു കമ്പ്യൂട്ടറും സ്കൂളിന് ലഭിച്ചു. ഉപകരണങ്ങളുടെ കൈമാറ്റ ചടങ്ങ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു നിർവഹിച്ചു. കഴിഞ്ഞ ദിവസം സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് മന്ത്രി സ്കൂൾ അധികൃതർക്ക് ഉപകരണങ്ങൾ കൈമാറിയത്. സ്കൂളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വനംവകുപ്പ് 400,000 രൂപ ചെലവിട്ട് വാട്ടർ ടാങ്ക് നിർമ്മിച്ചു നൽകുമെന്നും ഒപ്പം മുൻപ് പ്രഖ്യാപിച്ച 2 ക്ലാസ് മുറികളുടെ നിർമ്മാണം MLA ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഉടൻ പൂർത്തീകരിക്കുമെന്നും സ്ഥലം MLA കൂടിയായ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു അറിയിച്ചു. ഈ പ്രദേശം ഉൾപ്പെടെ സ്കൂളിലെ പരിഹാരങ്ങൾ ഞാൻ MLA ഫണ്ടിൽ നിന്ന് കൊടുക്കുന്ന കമ്പ്യൂട്ടറിനൊപ്പം ഒരു കമ്പ്യൂട്ടർ ഈ സ്കൂളിന് വേണ്ടിയിട്ട് നൽകും എന്ന് അന്ന് ഇവിടെ വെച്ച് ശ്രീ ഷാനവാസ് പ്രഖ്യാപിച്ചതാണ്. എന്നാൽ അതിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് പുരോഗതി കണ്ടിരിക്കുക. കമ്പ്യൂട്ടർ മാത്രമല്ല, ഒരു കമ്പ്യൂട്ടർ അതിനോടൊപ്പം തന്നെ ഇത്രയും കുട്ടികൾ പഠിച്ച ഈ സ്കൂളിൽ ഒരു ഉച്ചഭാഷിന്റെ ആവശ്യമാണ്. ആ സ്കൂളിന് വേണ്ടി പുതിയ ഉച്ചഭാഷണി നിർമ്മിക്കുന്നതിന് വേണ്ടി തന്മല ചന്ദ്രനി വലിയ ജീവി സങ്കേതവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. വന്യമൃഗ സംരക്ഷണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ 400,000 രൂപ ആ ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഇപ്പോ അനുവദിക്കും. എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ചടങ്ങിൽ തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലൈലജ അധ്യക്ഷയായി. സ്കൂൾ PTA പ്രസിഡന്റ് എസ് ബാഹുലയൻ സ്വാഗതം പറഞ്ഞു. തെന്മല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽ ഗോപിനാഥപിള്ള, ചെന്തുരണി വൈൽഡ് ലൈഫ് ഗാർഡൻ എ ഷാനവാസ്, തെന്മല ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ സുജാത, മുംതാസ് ഷാജഹാൻ, സ്കൂൾ പ്രിൻസിപ്പൽ നൂറുസുമാൻ, അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് ഗാർഡൻ ആർ രതീഷ്, സ്കൂൾ ഹെഡ്മിസ്ട്രസ് ആശാ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, തെന്മല. ഓൾ കേരള ഗോൾഡ് ആന്റ് സിൽവർ മർച്ചന്റ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയുള്ള വിളംബര ജാഥയ്ക്ക് പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സ്വീകരണം നൽകി. വിളംബര ജാഥ കൂടറയിൽ സമാപിക്കും. നികുതി അടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്ന കേരള സർക്കാരിന്റെ നടപടി പിൻവലിക്കണമെന്ന് തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ 500-ന്റെയും 1,000-ന്റെയും നോട്ടുകൾ പിൻവലിച്ചത് മൂലം പ്രതിസന്ധിയിലായിരിക്കുന്ന ഏറ്റവും പ്രമുഖമായ വ്യവസായമാണ് വ്യാപാരമാണ് സ്വർണ്ണ വ്യാപാര മേഖല. അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ 3 മാസത്തേക്ക് നികുതി ഇളവ് അനുവദിക്കണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വ്യാപാരം കേരളത്തിലെ ജനങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് നോട്ടുകളില്ലാത്ത, കറൻസികളില്ലാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ആർക്കും സാധനങ്ങൾ വാങ്ങിക്കുവാനുള്ള അവസരമുണ്ടാകുന്നില്ല. സ്വന്തം മകളുടെ വിവാഹം നിശ്ചയിച്ചതിന് ശേഷം അവർക്ക് അവരുടെ കയ്യിൽ കറൻസി ഇല്ലാത്തതുകൊണ്ട് അവർ സ്വർണം വാങ്ങിക്കുവാനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്നു. അവരുടെ വിവാഹങ്ങൾ മാറ്റിവെക്കാനുള്ള സാഹചര്യത്തിലേക്ക് കടന്നു പോകുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സഹകരണ മേഖലയിൽ നിക്ഷേപിച്ചിട്ടുള്ള അവരുടെ ഡെപ്പോസിറ്റുകൾ പിൻവലിക്കുവാൻ കഴിയാത്ത വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് മുന്നോട്ട് നീങ്ങുന്നു. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് കേരളത്തിൽ സ്വർണ്ണ വ്യാപാരം കുറവായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അടുത്ത 2 മാസത്തേക്ക് ഞങ്ങളുടെ നികുതി ഇളവ് അനുവദിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ബി പ്രേമാനന്ദ് ജാഥ ക്യാപ്റ്റനായിരുന്നു. വിജയൻ പുനലൂർ അധ്യക്ഷത വഹിച്ചു. പവിത്രം സാബു, വിജയകൃഷ്ണ വിജയൻ, പനക്കവിള ജബ്ബാർ, വിളയിൽ നിസാം തുടങ്ങിയവർ സംസാരിച്ചു. വിളംബര ജാഥ കുണ്ടറയിൽ സമാപിക്കും. ലൈവ് വാർത്ത പുനലൂർ. തൂവൽ സ്പർശം സമഗ്ര ക്യാൻസർ രോഗ നിർണയ പദ്ധതിയുടെ ഭാഗമായി December 2 മുനിസിപ്പൽ തല ശില്പശാല സംഘടിപ്പിക്കും. ജീവിതശൈലി വന്ന മാറ്റങ്ങളും ഗുരുതര പരിസ്ഥിതി പ്രശ്നങ്ങളും കാരണം ക്യാൻസർ രോഗം വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. സേ നോ ടു പ്ലാസ്റ്റിക്, ഫൈറ്റ് അഗൈൻസ്റ്റ് ക്യാൻസർ എന്ന സന്ദേശവുമായി സംഘടിപ്പിക്കുന്ന മുനിസിപ്പൽ തല ശില്പശാല December 2 ഉച്ചകഴിഞ്ഞ് 2 പുനലൂർ രാജാരോഹിണി ഹാളിലാണ് നടക്കുന്നത്. ശുചിത്വ മിഷനിലെ വിദഗ്ധരും പ്രമുഖ ഡോക്ടർമാരും ശില്പശാലയിൽ ക്ലാസുകൾ നയിക്കും. അജൈവ മാലിന്യങ്ങൾ അശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നത് ക്യാൻസർ രോഗബാധയ്ക്ക് കാരണമാകുന്നുണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് നഗരസഭ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരിക്കുന്നത്.
ശില്പശാല വിജയിപ്പിക്കണമെന്ന് പുനലൂർ മുനിസിപ്പൽ ചെയർമാൻ എം എ രാജഗോപാൽ അഭ്യർത്ഥിച്ചു. ലൈവ് വാർത്ത പുനലൂർ. ഈ നിമിഷമായിരുന്നു എന്റെ സ്വപ്നം, ഈ കാഴ്ചയ്ക്കായിരുന്നു എന്റെ കാത്തിരിപ്പ്. ഈ മുഹൂർത്തത്തിനായിരുന്നു ഞങ്ങളുടെ ജീവിതം. പാലത്ര ഫാഷൻ ജ്വല്ലേഴ്സ്, as pure as your love. ഹോൾമാർക്ക് സ്വർണ്ണാഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ഷോറൂം വിജയകൃഷ്ണ ജ്വല്ലേഴ്സ്, കൊട്ടാരക്കര, പുനലൂർ, ചടയമംഗലം. സിറ്റി അലുമിനിയം ട്രേഡേഴ്സ്, ചെമ്മന്തൂർ, പുനലൂർ. മികച്ച പ്രാവീണ്യം നേടിയ ഞങ്ങൾ അലുമിനിയം പാർട്ടീഷൻ, സൂപ്പർ സ്ലൈഡിംഗ് വിൻഡോസ്, ഫോൾ സീലിംഗ്സ്, സ്ട്രക്ചറൽ ഗ്ലേസിംഗ്, കൂടാതെ എല്ലാവിധ അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്ക്സും മെറ്റീരിയൽസും ഞങ്ങളിൽ നിന്ന് മിതമായ വിലയിൽ പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ സൗകര്യാർത്ഥം ചെയ്തു നൽകപ്പെടുന്നു. സിറ്റി അലുമിനിയം. സെയിന്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റൽ, മൾട്ടി സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിലുള്ള എല്ലാത്തരം രോഗങ്ങൾക്കും പ്രതിവിധി നൽകുന്നു. പരിചയസമ്പന്നരും പ്രഗത്ഭരുമായ ഡോക്ടേഴ്സ്, ഡയാലിസിസ് യൂണിറ്റ്, ബ്ലഡ് ബാങ്ക്, ക്ലിനിക്കൽ ലാബ്, ന്യൂറോ ICU, കാർഡിയക് ICU, സർജിക്കൽ ICU മുതലായ നൂതന സൗകര്യങ്ങളോട് കൂടിയ സെയിന്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റൽ. വിശ്വസ്തയുടെ 24 വർഷങ്ങൾ പി ചന്ദ്രശേഖരൻ നായർ, ഹാർഡ്വെയർ മർച്ചന്റ്, പത്തനാപുരത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള ജനങ്ങളെ സംതൃപ്തരാക്കിക്കൊണ്ട് ഞങ്ങൾ 24 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഒരു വീടിനാവശ്യമായ എല്ലാവിധ സാധനങ്ങളും മിതമായ വിലയ്ക്ക് നൽകുന്ന പത്തനാപുരത്തെ ഏക സ്ഥാപനം പി ചന്ദ്രശേഖരൻ നായർ ഹാർഡ്വെയർ മർച്ചന്റ്, കാരുണ്യ മാർബിൾസ്, ഗ്രാനൈറ്റ്സ് ആൻഡ് വെട്രിഫൈഡ് ടൈൽസ്, കല്ലുംകടവ്, പത്തനാപുരം. അഞ്ചൽ അഗസ്ത്യപ്പോട് കുട്ടൻകുന്നിൽ നിന്നും 3.5 നിലമുള്ള അണുവിയെ പിടികൂടി. ശരീരത്തിൽ സാരമായി പരിക്കേറ്റ പാമ്പിനെ ആവശ്യമായ ചികിത്സയ്ക്ക് ശേഷം വനത്തിലേക്ക്. അഗസ്ത്യക്കോട് കുട്ടൻകുന്നിൽ മുരളീധരൻ പിള്ളയുടെ പറമ്പിൽ നിന്നുമാണ് പാമ്പിനെ പിടികൂടിയത്. പറമ്പിന്റെ അതിരുകൾ മറയ്ക്കാനായി കെട്ടിയിരുന്ന വലയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു പാമ്പ്. വ്യാഴാഴ്ച രാവിലെ പറമ്പിലെത്തിയ മുരളീധരൻ പിള്ള തന്നെയാണ് പാമ്പിനെ കണ്ടത്. തുടർന്ന് അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധനായ ഹേമന്ത് എത്തിയാണ് അണലിയെ പിടികൂടിയത്. വലയിൽ കുടുങ്ങിയ പാമ്പിന്റെ ശരീരത്തിൽ സാരമായി മുറിവ് പറ്റിയിട്ടുണ്ടെന്നും ആവശ്യമായ ചികിത്സകൾക്ക് ശേഷം പാമ്പിനെ വനത്തിൽ തുറന്നുവിടുമെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവം അറിഞ്ഞ് വാർഡ് മെമ്പർ ഷിജു ഉൾപ്പെടെ നിരവധി സമീപവാസികൾ സ്ഥലത്തെത്തിയിരുന്നു. ന്യൂസ് ബ്യൂറോ അഞ്ചൽ. വിളക്കുടി സ്നേഹദിനത്തിൽ എയ്ഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ ചിന്താ ജെറോം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിളക്കുടി ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീ CDSന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ദിനാചരണ പരിപാടി കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ ചിന്താ ജെറോം ഉദ്ഘാടനം ചെയ്തു. മറ്റേത് അസുഖവും പോലെ കടന്നുവരുന്ന ഒരു അസുഖം മാത്രമായി എയ്ഡ്സിനെ കണ്ടുകൊണ്ട് അവരെ കൂടി നമ്മുടെ ഭാഗമാക്കി നിർത്തുവാൻ യുവതലമുറ തയ്യാറാകേണ്ടതുണ്ട്. അവരെ കൂടി സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുക, അവരെ കൂടി നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കി മാറ്റുക. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ അവർ മുന്നോട്ടു പോയാൽ മാത്രമേ ഈ സമൂഹത്തിനകത്ത് ഈ മാറാ രോഗത്തിന് അവസാനം കണ്ടെത്തുവാൻ കഴിയൂ. അതോടൊപ്പം ഓരോ വ്യക്തികളും ശുചിത്വവും ജീവിതത്തിനകത്ത് ഉത്തമമായ മൂല്യങ്ങളും കാത്തു സൂക്ഷിക്കുക. ഈ ഭീകരമായിട്ടുള്ള അണുവിനെ ശരീരത്തിലേക്ക് കടത്തിവിടുവാൻ കാരണമാകുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ തയ്യാറാകുന്നിടത്താണ് HIV എന്ന് പറയുന്ന ഭീകരമായിട്ടുള്ള കീടാണുവിനെ, ഭീകരമായിട്ടുള്ള രോഗത്തിന് കാരണമാകുന്ന അണുബാധയെ മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ സജീദ് അധ്യക്ഷനായ ചടങ്ങിൽ AM വാഹിദ് സ്വാഗതം പറഞ്ഞു. CDS ചെയർപേഴ്സൺ അമ്പിളി ശിവപ്രസാദ, സിസ്റ്റർ റോസ്ലിൻ, R പത്മഗിരീഷ് തുടങ്ങിയവർ സംസാരിച്ചു. അഞ്ചൽ സെന്റ് ജോസഫ് നഴ്സിംഗ് സ്കൂളിലെ വിദ്യാർത്ഥികൾ തെരുവുനാടകവും സംഘടിപ്പിച്ചു. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ ഡിസംബർ 1 പ്രത്യേകത എന്ന്? അന്നാണ് ലോക എയ്ഡ്സ് ദിനം. ഈ വർഷം എയ്ഡ്സ് ആഘോഷിക്കുന്നതിലൂടെ നമ്മൾ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് കൗമാരപ്രായക്കാരെയാണ്. അല്ല കൂട്ടുകാരെ, നിങ്ങളുടെ ഇടയിലും ഉണ്ടോ ഈ എയ്ഡ്സ് രോഗികൾ? പിന്നല്ലാതെ ലോകത്തിലും തൊട്ടുപുറകിൽ തന്നെയാണ്. കേരളം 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 ഇത് കേരളം, HIV എയ്ഡ്സ് വന്ന് കീഴടക്കിയ കേരളം. ന്യൂസ് ബ്യൂറോ കുന്നിക്കോട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
നോട്ട് പ്രതിസന്ധി രൂക്ഷമാകുന്നു, ട്രഷറികളിൽ പണമെത്തിയില്ല, ഇക്കോ ടൂറിസത്തിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചു. പുനലൂർ വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം വെള്ളിയാഴ്ച മുതൽ 75 സ്കൂളുകളിൽ നിന്നായി 4000 പ്രതിഭകൾ മാറ്റുരയ്ക്കും. അഗസ്ത്യക്കോട് ഭാഗത്തു നിന്നും 3 നീളമുള്ള അണലിയെ പിടികൂടി. പാമ്പ് പിടുത്ത വിദഗ്ധൻ ഹേമന്താണ് അണലിയെ പിടികൂടിയത്. ഇതോടെ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം. വാർത്തയ്ക്കുള്ളിലെ കാഴ്ചകൾ, കാഴ്ചയുടെ കാണാപ്പുറങ്ങൾ, കാണാപ്പുറങ്ങളിലെ നർമ്മരസങ്ങൾ. പോയ ആഴ്ചയിലെ വാർത്തകളിലൂടെ ഒരു ഓട്ട പ്രദക്ഷിണം. ആഴ്ചവട്ടം കാണാൻ മറക്കരുത്. നെല്ലും പതിരും തിരിച്ചറിഞ്ഞിടണം എല്ലാരും. മാവേലിമാരല്ല നമ്മളെല്ലാം, ഹരിചന്ദ്രന്മാരല്ല നമ്മളെല്ലാം, ഹരിചന്ദ്രന്മാരല്ല. നമ്മുടെ നാട്ടിലെ നിരവധി രസകരമായ കാഴ്ചകൾ നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അവ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നമുക്കത് ആഴ്ചവട്ടത്തിലൂടെ അവതരിപ്പിക്കാം. ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ 9605234892.